കോളേജിലെ മാലിന്യ പ്രശ്നത്തിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തു. കൊല്ലം ഫാത്തിമ മാത കോളേജിലെ മൂന്നാം വർഷ വിദ്യാർത്ഥി അരുൺകുമാറിനെയാണ് പ്രിൻസിപ്പാൾ സസ്പെൻഡ് ചെയ്തത്. വിദ്യാർത്ഥികളുടെ പ്രതിഷേധം ശക്തമായതോടെ അരുണിനെ തിരിച്ചെടുക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കോളേജിൽ മാലിന്യ പ്രശ്നം രൂക്ഷമാവുകയും കുടിവെള്ളത്തിൽ പോലും മാലിന്യം കാണുകയും ചെയ്തതോടെയാണ് മൂന്നാം വർഷ വിദ്യാർത്ഥിയായ അരുൺകുമാർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്. മണിക്കൂറുകൾക്കകം പോസ്റ്റ് വൈറലായി. നിരവധി പേർ അരുണിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തു. ഇതിന്റെ പ്രതികാര നടപടിയായിട്ടായിരുന്നു സസ്പെൻഷൻ. വിശദീകരണം പോലും ചോദിക്കാതെ അധിക്ഷേപിച്ചാണ് പ്രിൻസിപ്പൽ പുറത്താക്കിയതെന്ന് അരുൺകുമാർ പറഞ്ഞു. പിന്നെ കോളേജിനെതിരെ പബ്ലിക്കിൽ പോസ്റ്റ് ചെയ്തെന്നാണ് പറയുന്നത്. വാസ്തവത്തിൽ കോളേജിൽ ഉള്ള കാര്യമാണ് പോസ്റ്റ് ചെയ്തത്, കോളേജിനെതിരായിട്ടൊന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. കോളേജിൽ നമ്മൾ സഹിക്കുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ അതേപോലെ പോസ്റ്റ് ചെയ്തത്. അതാണ് അദ്ദേഹം റീസൺ ആയിട്ട് പറയുന്നത്. അപ്പൊ അങ്ങനെ പിന്നെ അത് പോസ്റ്റ് ചെയ്യും. പിറ്റേ രാവിലെ അദ്ദേഹം വിളിച്ച് സംസാരിച്ച് നമ്മൾ പറയുന്ന അങ്ങോട്ട് കേൾക്കാൻ പോലും അദ്ദേഹം തയ്യാറാവുന്നില്ല. അതിനുള്ളിൽ അദ്ദേഹം ഇങ്ങോട്ട് പ്രതികരിച്ചുകൊണ്ടിരിക്കും. നമ്മളങ്ങോട്ട് പറയുന്ന യു ആർ ഗെറ്റ് ഔട്ട്, യു ആർ സസ്പെൻഡ് എന്ന് പറഞ്ഞ് മൂന്ന് ദിവസത്തിനുള്ളിൽ നിനക്ക് വീട്ടിലെത്തിയും നിനക്ക് പറയാനുള്ള നീ കോടതിയിൽ പോയി പറഞ്ഞാൽ മതി. ഇനി ഇവിടെ പറയണ്ട, ഇനി ക്യാമ്പസ് കയറാ, ഇവിടുത്തെ റൂൾസിന് അഗേൻസ്റ്റാ, നീ ബാക്കി നീ കോടതി ചെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം അവളുടെ സംസാരിച്ചത്. എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രിൻസിപ്പലിനെ 3 മണിക്കൂറോളം ഉപരോധിച്ചു. പ്രതിഷേധം ശക്തമായതോടെ കോളേജ് കൗൺസിൽ യോഗം ചേർന്ന് അരുൺകുമാറിനെ തിരിച്ചെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. വിഷയത്തിൽ കോളേജ് മാനേജ്മെന്റ് പ്രതികരിക്കാൻ തയ്യാറായില്ല. ഷമീർ, റിപ്പോർട്ടർ, കൊല്ലം.